പണ്ട് കാലങ്ങൾക്ക് മുന്നേ ആസ്കാഡ് എന്നൊരു മഹാരാജൻ നിലകൊണ്ടിരുന്നു. അവരെ എതിർക്കാൻ ഒരു ശക്തിക്കും കഴിയില്ലായിരുന്നു. എന്നാൽ അതത്രയും കാലം നീണ്ടു നിന്നില്ല. ആസ്കാഡ് മഹാരാജ്യത്തെ ഓൾഫാദർ മഹാരാജാവിന് കുറേയധികം വിപത്തുകൾ ഉണ്ടാവാൻ തുടങ്ങി. പരാജയം മാത്രം കണ്ട് ദേഷ്യപ്പെട്ട മഹാരാജാവ് യുഗങ്ങളുടെ പാറക്കെട്ടുകൾ എന്ന് വിശേഷിക്കപ്പെട്ട തൻ്റെ മകന് പുനർജന്മം നൽകാൻ തീരുമാനമെടുക്കുന്നു. രാജാവ് തൻ്റെ മാന്ത്രിക ശക്തികൾ ഉപയോഗിച്ച് പിശാചുക്കളുടെ നരകത്തിൽ നിന്ന് അവനെ വീണ്ടും ലോകത്തിലോട്ട് തന്നെ തിരിച്ചു വിളിച്ചു. അവൻ ഈ ലോകത്തിന് എന്നെ വിപത്താണെന്നറിഞ്ഞിട്ടും രാജാവ് അവന് പുനർജന്മം കൊടുത്തു. ഒരു ശക്തിക്ക് പോലും എതിർക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു യോദ്ധാവായിരുന്നു അവൻ.